ആറ്റുകാൽ പൊങ്കാല വളരെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രസ് മീറ്റാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. 8-ാം തീയതി ശനിയാഴ്ചയാണ് ആരംഭം, ഉത്സവാരംഭം. 16-ാം തീയതിയാണ് വിശ്വപ്രസിദ്ധി ആർജ പൊങ്കാല മഹോത്സവം. 2014 പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട 3 അവലോകന യോഗങ്ങൾ ആറ്റുകാലിൽ വെച്ച് കൂടുകയുണ്ടായി. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പങ്കെടുത്ത അവസാനത്തെ യോഗത്തിൽ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേധാവികളെല്ലാവരും പങ്കെടുത്തിരുന്നു. എല്ലാ മുന്നൊരുക്കങ്ങളും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. കുറച്ച് മരാമത്ത് പണികൾ മാത്രമാണ് ബാലൻസ് ആയിട്ട് ഉള്ളത്. അത് ഫണ്ട് അനുവദിക്കുന്നതിൽ വന്ന ചെറിയൊരു കാലതാമസം മാത്രമാണ് കാരണം. അതുപോലെ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങളെല്ലാം അവസാന സ്റ്റേജിലാണ്. വാട്ടർ അതോറിറ്റി, സീവറേജ് അവര് അവരുടെ ക്ലീനിങ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടത്തി. പിന്നെ അതോടൊപ്പം തന്നെ ജലസേചന വകുപ്പിൽ വാട്ടർ അതോറിറ്റിയിൽ തന്നെ വാട്ടർ സപ്ലൈ ഡിവിഷൻ ഏകദേശം 2000 ടാപ്പുകൾ ക്ഷേത്രത്തിൻ്റെ 6 കിലോമീറ്റർ ചുറ്റളവിലുള്ള പൊങ്കാല മേഖലകളായി സ്ഥാപിക്കാനായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വൈദ്യുതി ബോർഡ് ലൈറ്റുകളുടെ എല്ലാ പ്രവൃത്തികളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പോലീസ് വിഭാഗം ഏകദേശം 5000 പോലീസുകാരെ 2 ഘട്ടമായി വിന്യസിച്ച് പൊങ്കാല മഹോത്സവം ഭംഗിയാക്കുവാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഇവിടെ പേരെടുത്ത് പറയാനാണെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അതിന്റെ കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ പൊങ്കാല മഹോത്സവം വിജയമാക്കുവാനായിട്ട് സഹായ സഹകരണങ്ങൾ എല്ലാ ദൃശ്യ വാർത്താ മാധ്യമ പ്രവർത്തകരിൽ നിന്നും ഉണ്ടാവണം. ഈ വർഷം 5 ദിവസമാണ് പൊങ്കാല മഹോത്സവം വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭക്തജനങ്ങൾ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്ന് മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടുകൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 40 ലക്ഷത്തോളം സ്ത്രീകൾ ഇത്തവണ പൊങ്കാലയിടാൻ പങ്കെടുക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അറിവ്. അവരെ ഉൾക്കൊള്ളാനും നല്ല രീതിയിൽ പൊങ്കാല മഹോത്സവം ഭംഗിയായി നടത്തി വലിയ സമീപിക്കുവാനുമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊങ്കാല മഹോത്സവം 8-ാം തീയതി ആരംഭിക്കുന്നു. 16-ാം തീയതിയാണ് പൊങ്കാല. 17-ാം തീയതി ഗുരുതി തർപ്പണത്തോടുകൂടി പൊങ്കാല മഹോത്സവം അവസാനിക്കുന്നു. ഈ വലിയ ഈ പരിപാടിയിൽ എല്ലാവരും സഹകരണം ഉണ്ടാവണം. ഇപ്രാവശ്യത്തെ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 1-ാം ഉത്സവ ദിവസമായ ഫെബ്രുവരി 8-ാം തീയതി വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ ഗജമേളയും അതോടൊപ്പം കുടമാറ്റവും ഉണ്ടായിരിക്കും. അതൊരു ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകതയാണ്. അതിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പങ്കാളിത്തവും ഉണ്ടാവണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ആറ്റുകാൽ പൊങ്കാല മഹോത്സവം വളരെ സുഗമമായ രീതിയിൽ നടത്തുന്നതിനും അതിന് വേണ്ടുന്ന പ്രചോദനങ്ങൾ നൽകി ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങൾ ദേവിയുടെ പേരിലും അമ്പലത്തിൻ്റെ പേരിലും ആദ്യമേ നന്ദി പ്രകാശിപ്പിക്കട്ടെ. ഓരോ വർഷവും കഴിയുന്നതോറും അമ്പലത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ സംഖ്യ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിവരുന്ന എല്ലാ സൗകര്യങ്ങളും ട്രസ്റ്റിൻ്റെ കഴിവിൻ്റെ പരമാവധി നമ്മൾ വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ വളരെ 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപ വരെ മുടങ്ങിക്കൊണ്ടിരുന്ന സാമൂഹ്യ ക്ഷേമത്തിന് വേണ്ടി ഏകദേശം 50 ലക്ഷം രൂപ വരെ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടും അവ മതി വരാതെ കൂടുതൽ തുക വകവ് വരുത്തി അതിനുവേണ്ടിയുള്ള ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിൽ ചിങ്ങമാസത്തിൽ ഏകദേശം നമ്മൾ അപ്ലൈ ചെയ്യുന്ന എല്ലാ പേർക്കും സമൂഹവാഹനം നട്ടുകൊടുക്കുകയും നിർദ്ധനരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സഹായം ചെയ്യുകയും അതുകൂടാതെ പിന്നെ ചികിത്സാ സഹായങ്ങൾ ക്യാൻസർ സെന്ററിൽ നിന്നും എസ്യൂറ്റിൽ നിന്നും അറിയിക്കുന്നവർക്ക് വേണ്ട വിധത്തിലുള്ള സഹായങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുകയാണ്. അതുകൂടാതെ നമ്മൾ ഈ വർഷം തോറും നടത്തുന്ന പത്രസമ്മേളനത്തിന്റെ ഫലമായിട്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ക്രമാതീതമായ ഭക്തജന പ്രവാഹമാണ് ഓരോ ദിവസവും ഗോവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പേ 3-ാം തീയതി കൊല്ലം, എറണാകുളം ആൻഡ് കോഴിക്കോട് 3 ഭാഗത്ത് ഞങ്ങൾ പത്രസമ്മേളനം നടത്തി. ഇന്നലെ 4 കോലിൽ നടത്തി. ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം നടത്തിയാണ്. നാളെ ഞങ്ങൾ മധുരയിൽ ഒരു പത്രസമ്മേളനം നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് ഇത്രയധികം ജനങ്ങൾ അവിടെ വരുന്നതും. അവർക്ക് വേണ്ടുന്ന എല്ലാവിധ തരത്തിലുള്ള പ്രചോദനങ്ങളിൽ നിന്ന് നൽകി അമ്മയുടെ കൃപകടാസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോ നിമിഷവും ഞങ്ങളുടേതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ വർഷവും അതുപോലെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഭംഗിയാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് അത് ഏകദേശം വളരെ മുതിർന്നാവസ്ഥയിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനുവേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷനും ഗവൺമെന്റും അകമയിലും സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി തലത്തിൽ അവലോകന യോഗം
ശിവകുമാർ മന്ത്രി തലത്തിലും അവലോകനം നടത്തി വളരെ ഗംഭീരമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് മേലിലും നിങ്ങളുടെ എല്ലാ അഹമയും സഹായങ്ങളും ഉണ്ടാവണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. ആറ്റുകാലമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ആ നാന്ദി കുറിച്ചുകൊണ്ടുള്ള പ്രസ് മീറ്റിങ്ങിൻ്റെ തിരുവനന്തപുരത്തുള്ള യോഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ആറ്റുകാല് ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഉദ്ഘാടനം ഉടൻ തന്നെ നിർവഹിക്കുന്നതാണ്. അതിനാദ്യമായി ഹോം മിനിസ്റ്ററെ പ്രത്യേകം സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ പത്രം ആദ്യം കേരളത്തിൽ ആദ്യമായിട്ട് സ്ത്രീ പോലീസ് സ്റ്റേഷൻ ആരെന്ന് അറിഞ്ഞുകൂടെ എന്തായാലും ഒരു പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യാൻ 12-ാം തീയതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തെ ഈ അവസരത്തിൽ അനുമോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ എല്ലാ ഇന്ന് ചേർന്നിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിൻ്റെ പേരിൽ ആത്മാർത്ഥമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.